സോ ഹായ് മല്ലൂസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് യൂട്യൂബിന്റെ ഒളിക് ക്യാമറകളുടെ ലോകത്തേക്കാണ്. കൂടുതലും കാട് ഇറച്ചിയൊക്കെ ഞാൻ പറഞ്ഞൊന്നും ഒരു സോഫ്റ്റ്വെയറെ കുറിച്ചല്ല, അത്രയ്ക്ക് ഊണ സാധനമൊന്നുമില്ല. പക്ഷേ ഇതിൽ നാട്ടുകാർക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. അതേസമയം കിട്ടുന്നുള്ള കാര്യത്തിൽ 150% ഗ്യാരണ്ടി എഴുതി വെക്കുകയാണ്. ഈ അസുഖം വരുമ്പോൾ സോറി ബ്രോ, ഒരു പരിശീലനം ജാപ്പനീസ് ഭാഷയിലെ അസുഖത്തിന് ചൈനീസ് ഭാഷയിൽ ABCD ഭാഷയിലെ അസുഖത്തിന് പേര് പിന്നെ പ്രാങ്ക് ഇഷ്ടപ്പെട്ട എല്ലാ മലയാളികളും വെറുതെ തമാശ തമാശ സീരിയസ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ 30,000 പ്രാവശ്യം ഉയർത്തുന്നത് വെച്ചോ, കൂടുതലായി കുടുംബസമേതം കാണാൻ പറ്റിയ സാധനമല്ല. Силы долететь к тебе, а я целую, обнимаю тебя. നിന്റെ താവരയ്ക്ക് പോയടാ പട്ടി. അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേനെ കെട്ടുവാൻ നിന്റെ അച്ഛനെ കെട്ടുവാൻ പന്നി. എന്റെ അച്ഛൻ പോണ നായിച്ച പോലെ. ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു. മലയാളികളുടെ തന്നെ കാണിച്ചാൽ എന്തോന്നാടോ ഇത്? ഒരൊറ്റ ബട്ടൺ നിൽക്കിയാ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്നാ ഡിലീറ്റ്. താൻ സബ്സ്ക്രൈബ് ചെയ്തോ? യെസ് സർ. ഇവനോ ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ. ഗുഡ്.